നമസ്കാരം. KCB ബില്ലിൽ അടങ്ങിയിട്ടുള്ള ചാർജുകൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് കളക്ട് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ നമ്മൾ ഇന്നലെ പറഞ്ഞു. അപ്പോൾ ഇതിനൊക്കെ പുറമെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്ന ബില്ലിൽ കാണുന്ന DL അഡ്ജസ്റ്റ്മെൻറ്റ്, ഈ DL അഡ്ജസ്റ്റ്മെൻറ്റ് എന്താണെന്നുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഓഫീസിലും വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംശയത്തിന് വേണ്ടിയിട്ട് ഓഫീസ് വരെ പോയി ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ DL അഡ്ജസ്റ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോർ ലോക്ക് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് DL അഡ്ജസ്റ്റ്മെൻ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഇനി വരാൻ പോകുന്ന 10-15 ദിവസത്തെ ബില്ലുകളിലെല്ലാം ഈ DL അഡ്ജസ്റ്റ്മെൻറ്റ് കൺസ്യൂമേഴ്സിന് പ്രതീക്ഷിക്കാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാർച്ച് 24 മുതൽ ഏപ്രിൽ 15 വരെ ലോക്ക്ഡൗൺ പീരീഡിൽ കൺസ്യൂമർക്ക് ബില്ല് നൽകിയിരുന്ന കഴിഞ്ഞ 3 അവരുപയോഗിച്ച ബില്ലിൻ്റെ ആവറേജ് കണക്കാക്കിയിട്ടാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആക്ച്വൽ അവർ ഉപയോഗിച്ച ഉപയോഗത്തിൻ്റെ യൂണിറ്റും ആവറേജും തമ്മിൽ ഭയങ്കര അന്തരം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചില കൺസ്യൂമേഴ്സിന് ബില്ല് ചെയ്ത എമൗണ്ടിനേക്കാളും ഒരുപാട് കുറവായിരിക്കും ആവറേജ്. ചില കൺസ്യൂമേഴ്സിന് ആവറേജ് ബില്ല് ചെയ്ത ഉപയോഗത്തിനേക്കാൾ ഒരുപാട് ഉപയോഗം വന്നിട്ടുണ്ടാവും. ചില വീടുകളിലെ ആൾക്കാരെ എണ്ണം കുറഞ്ഞിട്ടോ വീടുകൾ അടഞ്ഞെടുക്കുന്നുണ്ടോ തിരിച്ചും സംഭവിക്കാം. അപ്പോൾ ഇനി വരുന്ന കുറച്ച് ദിവസങ്ങളിൽ ഈ 2 ആഴ്ചത്തോളം വരുന്ന ബില്ലുകളിലെല്ലാം ഈ ഡോർ ലോക്ക് എമൗണ്ട് പ്രതീക്ഷിക്കാം. അത് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം നമുക്ക് നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ ഒരു കൺസ്യൂമർക്ക്, അതായത് ഒരു മാർച്ച് 25 ബില്ല് വരുന്ന ഒരു കൺസ്യൂമർ ബില്ല് ആവറേജ് ചെയ്തിട്ടുള്ളത് 200 യൂണിറ്റിനാണ്. അതായത് അവരെ മുന്നത്തെ റീഡിങ് എടുത്തിട്ടുണ്ടാവുക ജനുവരി 25 അപ്പോൾ ജനുവരി 25 മുതൽ മാർച്ച് 25 വരെ അവരെ ആവറേജ് വെച്ചിട്ട് അവർക്ക് ബില്ല് ചെയ്തിട്ടുള്ള 200 യൂണിറ്റാണെന്ന് കണക്കാക്കുക. അങ്ങനെ ആ ഒരു ഉപയോഗം വെച്ചിട്ട് അവർ ഈ ഒരു കാലയളവിൽ അവർ ബില്ലും അടച്ചു. അങ്ങനെ ബില്ലടച്ചു. ഈ മെയ് 25 ആകുമ്പോഴേക്കിന് ഈ 2 മാസത്തെ അടുത്ത ബില്ലിൻ്റെ ടൈമായി. ഈ മെയ് 25-ന് ബില്ല് വരുന്ന സമയത്ത് മീറ്റർ റീഡർ നോക്കുന്ന സമയത്ത് മീറ്ററിൽ കാണുന്നത് 500 യൂണിറ്റാണ്. അങ്ങനെ കരുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ 500 യൂണിറ്റ് ബില്ല് ചെയ്യുന്നതെന്നുള്ളതാണ് പലർക്കും സംശയം. ആ കാണുന്ന 500 യൂണിറ്റിനെ 4 മാസത്തേക്കുള്ള സ്ലാബുകളായിട്ട് മാറ്റും. പക്ഷെ നമ്മളെ ബില്ല് വരുന്ന 2 മാസം കൂടുന്നതായതുകൊണ്ട്, അതായത് 250 യൂണിറ്റ് എന്നുള്ള രീതിയിലാണ് ശരിക്കും മാർച്ച് വരെയുള്ള ബില്ലിൽ അവർ അടക്കേണ്ടതുണ്ടായിരുന്നത്. എന്നാൽ അവർ അടച്ചിട്ടുള്ളത് 200 യൂണിറ്റാണ്. അപ്പോൾ ബാലൻസ് ആ ബില്ലിൽ അടക്കേണ്ടിയിരുന്ന 50 യൂണിറ്റ് ഈ DL അഡ്ജസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ബില്ലിൻ്റെ താഴത്തെ വശത്ത് കാണാൻ പറ്റും. ബാലൻസ് ഉള്ള 250 യൂണിറ്റാണ് അവരെ ഈ മാർച്ച് മുതൽ ഈ മെയ് വരെയുള്ള കാലയളവിലെ ബില്ലായിട്ട് ബില്ല് എമൗണ്ടിൽ കാണുന്നത്. ഈ DL അഡ്ജസ്റ്റ്മെൻറ്റ് ഒരു കാര്യം കൂടിയുണ്ട്. ചില കൺസ്യൂമേഴ്സിനായിട്ട് മുമ്പായിട്ടൊരു മൈനസ് ഉണ്ടായിരിക്കും. അത് നമ്മൾ നേരത്തെ പറഞ്ഞ അതേ രീതിയിൽ തന്നെ നോക്കുക. 200 യൂണിറ്റ് അവർ ഓൾറെഡി അടച്ചു. മീറ്റർ റീഡിങ് എടുക്കുന്ന സമയത്ത് ആകെ 300 യൂണിറ്റേ കണ്ടിട്ടുള്ളൂ. 4 മാസത്തേക്ക് വരുന്ന സമയത്ത് 2 മാസത്തേക്ക് അപ്പോൾ 150 യൂണിറ്റ് അവർ അടക്കേണ്ടതുള്ളൂ. അതിന് പകരം അവർ 200 യൂണിറ്റ് അടച്ചു. അപ്പോൾ ആ കറസ്പോണ്ടിങ് സ്ലാബിൽ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ട എമൗണ്ട് അതേപോലെ DL അഡ്ജസ്റ്റ്മെൻറ്റിൽ മൈനസ് ആയിട്ട് കാണിക്കും. ഇനി ചില കൺസ്യൂമേഴ്സ് അടയ്ക്കാത്ത കൺസ്യൂമേഴ്സ് ഉണ്ടായിരിക്കും. അതായത് മാർച്ചിൽ വന്ന ബില്ല് ഡിസ്കണക്ഷൻ ഇല്ലാത്തതുകൊണ്ടൊക്കെ പലരും മറന്നുപോയ കേസുകളുണ്ടാവും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ അരിയർ എന്ന് പറഞ്ഞിട്ടും കാണും. അതും ഒരുപാട് പേര് സംശയം ചോദിക്കുന്നുണ്ട്. ഇനി പലരും ചോദിച്ചതെന്നാണ് അടഞ്ഞു കിടക്കുന്ന കടകൾക്ക് ഭീമമായിട്ടുള്ള തുക വന്നിട്ടുള്ളത് എങ്ങനെ. ഈ പറയുന്ന ലോജിക്ക് തന്നെയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അടഞ്ഞു കിടക്കുന്ന തുകയാണെങ്കിലും കഴിഞ്ഞ 3 ബില്ല് വെച്ചിട്ടുള്ള ആവറേജ് അവർക്ക് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ അതിൽ തന്നെ ഒരു നല്ല ഉപയോഗം ഉണ്ടായിരുന്നൊരു ഷോപ്പ് നോക്കുക. ഒരു 1500 യൂണിറ്റ് ഒരു ബില്ലിൽ വന്നിരുന്ന ഒരു കൺസ്യൂമർ, അങ്ങനെ അവർ ആവറേജ് 1500 വെച്ചിട്ട് അവർക്ക് ബില്ല് വന്നു. സപ്പോസ് അതിനൊരു എമൗണ്ട് വന്നു, ഇപ്പോൾ സേ ഒരു 3000 രൂപ അതിന് എമൗണ്ട്. ആ ബില്ല് അടക്കാത്ത പക്ഷം അവർക്ക് ആ എമൗണ്ട് ഡ്യൂ ആയിട്ട് കിടക്കുന്നുണ്ടാവും. ഇപ്പോൾ മീറ്റർ റീഡർ പോയി നോക്കുന്ന സമയത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാത്രമേ ഷോപ്പ് തുറന്നിട്ടുള്ളൂ. അതിന് പകരം ഒരു 100 യൂണിറ്റ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കി 1400 യൂണിറ്റും ഈ പറയുന്ന രീതിയിൽ തിരിച്ച് അവർക്ക് മൈനസ് ആയിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ മൈനസായി കിടക്കുന്ന കഴിഞ്ഞ് ബാക്കിയുള്ള ആ 100 യൂണിറ്റ് ആണെന്നുണ്ട് വന്നിട്ടുണ്ടെങ്കിൽ, ആ 100 യൂണിറ്റ് ഇപ്പോൾ 2 മാസം കൂടുമ്പോൾ ബില്ല് ചെയ്യുന്ന ഒരു ഷോപ്പാണെന്നുണ്ടെങ്കിൽ അത് 4 മാസത്തേക്ക് ഡിവൈഡ് ചെയ്യും. എന്നിട്ട് 2 ബില്ലായിട്ട് പഴയ ബില്ല് റിവൈസ് ചെയ്യും. ബാക്കിയുള്ള തുക മൈനസായിട്ട് ഇവിടെ കിടക്കുന്നുണ്ടാവും. ബാക്കി 50 യൂണിറ്റ് ആയിരിക്കും ഈ കാലയളവിൽ എന്നുള്ള രീതിയിൽ ബില്ല് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഈ ബില്ലിങ് വരുന്നത്. ഇനി ഇങ്ങനെ ഈ വന്ന ഷോപ്പുകളിലെ കൺസ്യൂമേഴ്സ്, അടച്ച കൺസ്യൂമേഴ്സ് ഉണ്ടെന്ന് കൂട്ടാം. അടച്ച കൺസ്യൂമേഴ്സിന് ഓൾറെഡി അവർക്ക് അഡ്വാൻസിൽ അപ്പോൾ ഇത്ര രൂപ ഉണ്ടെന്ന് കാണിക്കും.
അവർക്ക് ബില്ല് എമൗണ്ട് 0 ആയിരിക്കും. അപ്പോൾ KCBയുടെ അടുത്ത ബില്ലുകൾ ആ എമൗണ്ട് ആവുന്നത് വരെ അവർക്ക് ആ അഡ്ജസ്റ്റ്മെൻറ്റ് നടന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെയാണ് ഈ ഒരു DL അഡ്ജസ്റ്റ്മെൻറ്റ്, അത് ഡോർ ലോക്ക് അഡ്ജസ്റ്റ്മെൻറ്റും അരിയേഴ്സും അഡ്വാൻസും. 3 കാര്യങ്ങൾ ഇനി വരുന്ന കുറച്ച് ദിവസത്തെ ബില്ലുകളിൽ നിങ്ങൾ എല്ലാവർക്കും കാണാൻ പറ്റും. ഇപ്പോൾ ആ ഒരു ഡോർ ലോക്ക് അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒരു 2000 രൂപ 3000 രൂപ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സംശയം തീർക്കാൻ വേണ്ടി നിങ്ങൾ ബുദ്ധിമുട്ടാതിരിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അതായത് ആ ബാലൻസ് തുക മാത്രമായിരിക്കും ആ ഒരു ഡോർ ലോക്ക് അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ ബില്ലിൻ്റെ കാൽക്കുലേഷൻ വ്യക്തമായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൺസേൺഡ് സെക്ഷൻ ഓഫീസുകളിലോ അല്ലെങ്കിൽ ടോൾ ഫ്രീ ആയിട്ടുള്ള കസ്റ്റമർ കെയർ സെൻ്ററിൻ്റെ 1912 നമ്പറിലോ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഇതെല്ലാം പറഞ്ഞു തരും. ഇനി ഇതുമായിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി നമ്മൾ തരുന്നതാണ്. ഓക്കെ, താങ്ക് യു.